മമ്മീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചിക്കൻ ഫ്രൈ ആണ് കേട്ടാ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. 3.5 kilo കോഴിയുണ്ട് കേട്ടോ, ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ലോണം വൃത്തിയാക്കി ഒക്കെ കഴുകി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം കേട്ടോ. കോൺഫ്ലോർ 2 teaspoon, 3 ചെറുനാരങ്ങയുടെ നീര് കേട്ടോ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 teaspoon മഞ്ഞൾ, കാശ്മീരി മുളക് പൊടി 4 teaspoon, 2 teaspoon പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ, പിന്നെ നല്ല എരിവുള്ളത് 2 teaspoon മുളക് പൊടി കേട്ടോ, വെളിച്ചെണ്ണ, ഉപ്പ്. അപ്പം ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നല്ലോണം റെഡി ആക്കിയിട്ട് ഇതിൽ പുരട്ടി വെക്കാം കേട്ടോ. ഞങ്ങളുടെ നാളെ 34th വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പം ഞങ്ങളത് പ്രമാണിച്ചിട്ട് ഞങ്ങൾ അയൽക്കത്തേക്കും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റെഡി ആക്കണം കേട്ടോ. അപ്പൊ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണത്, അത് ഞാൻ ലിങ്ക് ഇടാം കേട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മിക്സ് ചെയ്യാം, എല്ലാം ഇടാം കേട്ടോ നമുക്ക്. കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി നല്ല കളർ കിട്ടാനാണ് കേട്ടോ, ജീരകം പൊടിച്ചത് പെരുംജീരകം, മുളക് പൊടി, എരിവുള്ളത്, ചെറുനാരങ്ങ നീര്. നമുക്കത് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം വേണ്ടി വരും കേട്ടോ. നമുക്ക് ഉപ്പ് പൊടി ഇടാം, ഞാൻ 5 teaspoon ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ 2 teaspoon, 3 teaspoon വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ ഫ്രൈ സൂപ്പർ ആണ് കേട്ടോ, നമ്മൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കത് 3 മണിക്കൂർ വെക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ഇതിലെല്ലാം പിടിച്ച് റെഡി ആയിട്ട് കിട്ടുക. ഇത് നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ഇറച്ചി വറക്കാൻ നോക്കാം കേട്ടോ, ഫ്രൈക്കുള്ളത്, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക് ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എണ്ണ ഒഴിച്ചു കേട്ടോ, നല്ലോണം കായട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇട്ടു കൊടുക്കാം, ചിന്ന കാഞ്ഞു കേട്ടോ. നമുക്ക് അതിലേക്ക് ചിക്കൻ ഇടാം.
കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേട്ടാ മതി, ഇതെന്നാ ലോണം മതി കേട്ടാ. മുറിഞ്ഞുട്ടാ, നമുക്ക് മറിച്ചിടാട്ടാ. നല്ലോണം മൊഴിക്കട്ടെ കേട്ടോ. മൊരിഞ്ഞൂട്ടാ, നമുക്ക് എടുക്കാറായി. ഇനിയിപ്പൊ അടുത്തതൊക്കെ ഇട്ടിട്ട് ഇതേപോലെ കോരി വെക്കട്ടെ കേട്ടോ. നമുക്ക് വറുത്ത് വെച്ച ഇറച്ചിയിലേക്ക് ഉള്ള മസാല നമുക്ക് റെഡിയാക്കണം കേട്ടോ. അപ്പൊ അതിനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നോക്കേ, പച്ചമുളക് ഒരു 10-30 ചൂന്നിമുളകാണ് കേട്ടോ എടുത്തേക്കണം. 10 വറ്റമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് വേപ്പില, പിന്നെ ഒരു പിടി വെളുത്തുള്ളി, രണ്ടു വാളം ചുവന്നുള്ളി കേട്ടോ. അപ്പൊ നമുക്കിതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഈ പുളിവെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് പതുക്കനെ ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പൊ നമുക്ക് അത് മിക്സിയിലിട്ട് കൊണ്ടുവരട്ടെ കേട്ടോ. ഞാൻ മിക്സിയിലൊക്കെ ഇട്ടിട്ട് ഞാൻ വാളംപുള്ളിയുടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് എടുക്കണം കേട്ടോ. ഇതേപോലെ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിത് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്കേ മസാല റെഡിയാക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാട്ടാ. കുറച്ച് ഒഴിക്കാ, നിങ്ങൾക്ക് നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇടാട്ടോ. നമുക്കൊന്ന് ഇഞ്ചി ഒന്ന് മൂക്കണ വരെ കേട്ടോ. ഇഞ്ചി നല്ലോണം മൂത്തു കേട്ടോ. ഇനി നമുക്ക് മസാല ഇടാം. നമുക്ക് നല്ലോണം ഇത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. മൂക്കട്ടെ. ഈ മസാലയിലേക്ക് പാകത്തിനുള്ള പാകത്തിന് നമുക്ക് ഉപ്പിടാം കേട്ടോ. മുക്കാലിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടാ, നമുക്ക് ഇറച്ചി ഇടാം കേട്ടോ.
നമ്മളിത് ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇതിൽ നല്ലോണം മിക്സ് ചെയ്യണ്ട. മിക്സ് ചെയ്യുമ്പോൾ കാണുന്ന ഭംഗി കണ്ട, നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അതേപോലെ ഒന്ന് റെഡി ആക്കി നോക്കിക്കോളൂ എല്ലാവരും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടോ.